ഗൈസ്, ഞാനൊരു പ്രവാസിയായിരുന്നു. അപ്പോൾ 2 വർഷം ഗൾഫിൽ പണിയെടുത്തിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ബാങ്കിൽ നല്ലൊരു ക്രെഡിറ്റ് ഉണ്ട്, നല്ലൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. ഇപ്പം വന്നിട്ട് 2 മാസമായി. എല്ലാം കുത്തി തിരുമ്പിയിട്ട് ബാലൻസ് ഉള്ള പൈസ ഇത് മാത്രം, വേറെ എന്തുമില്ല. ഇനിയിപ്പോൾ ഈ പൈസ കൊണ്ട് 1 മാസം പോകണം. ഇതാണ് പ്രവാസികളുടെ ജീവിതം. ചിലപ്പോൾ കടാവും, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. കടമായെങ്കിൽ കടം സഹിച്ചല്ലേ പറ്റും. പിന്നെ അത് വീടാൻ വേണ്ടിയിട്ട് പിന്നെ എന്താക്കുന്നത്, ഒരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പം അതിനുള്ള പൈസ കണ്ടെത്തിയിട്ടാണ്. വല്ലാത്ത കഥയല്ല പ്രവാസികളുടെ അവസ്ഥ. നോക്കണം, വരുന്ന സമയത്ത് നല്ല പേഴ്സ് നല്ല വീർത്തിട്ടുണ്ടാവും. പോകുന്ന സമയത്താ ചിലപ്പോൾ 5 ഉറുപ്പ്യ ഉണ്ടായാലും കയ്യിൽ ആരോടും വാങ്ങിക്കേണ്ടി വരും. അതാണ് പ്രവാസികളുടെ ജീവിതം. ഓക്കെ ഗൈസ്, അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.